അവനുള്ള ഡിസ്മിസ് ഉത്തരവ് അടിച്ചിട്ടേ ഞാൻ നിങ്ങളുടെ വീട്ടിൽ വരൂ എന്ന മന്ത്രിയുടെ വാക്ക് പാഴായില്ല. വിസ്മയയുടെ മരണത്തിൽ ഭർത്താവ് AMVI ആയ കിരൺകുമാറിനെ സർക്കാർ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു. വിസ്മയയുടെ അച്ഛന് മന്ത്രി ആന്റണി രാജു നൽകിയ വാക്ക് അദ്ദേഹം പാലിക്കുകയായിരുന്നു. ഗവർണർ അടക്കം വീട് സന്ദർശിച്ചിട്ടും ആന്റണി രാജു മാത്രം അന്ന് വിസ്മയയുടെ വീട്ടിലെത്തിയിരുന്നില്ല. വകുപ്പിന് കീഴിലുള്ള ഉദ്യോഗസ്ഥൻ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ടാണ് മന്ത്രി വീട്ടിലെത്താതിരുന്നത്. അവനെതിരെ നടപടിയെടുത്തിട്ടേ ഇനി നേരിൽ കാണുമെന്ന് അന്ന് മന്ത്രി പറഞ്ഞിരുന്നു. കിരണിനെ സർക്കാർ സർവീസിൽ നിന്ന് പുറത്താക്കിയ വിവരം മന്ത്രി തന്നെയാണ് വാർത്താസമ്മേളനത്തിൽ പുറത്തുവിട്ടത്. നാളെ വിസ്മയയുടെ വീട്ടിൽ മന്ത്രി എത്തും. 2021 June 21 ഭർതൃഗൃഹത്തിൽ ദുരൂഹമായ സാഹചര്യത്തിൽ SV വിസ്മയ മരണപ്പെട്ട സംഭവം ഏറെ കോളളക്കം സൃഷ്ടിച്ചതാണ്. സമൂഹ മനസാക്ഷിയെ പിടിച്ചുലച്ച സംഭവമായിരുന്നു. സ്ത്രീധനത്തെ ചൊല്ലിയുള്ള നിരന്തരമായ കലഹത്താലും ഭർത്താവ് കിരൺകുമാറിൻ്റെ ശാരീരികവും മാനസികവുമായ ഉപദ്രവത്താലാണ് വിസ്മയ മരണപ്പെടാനിടയായതെന്ന് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇതേ തുടർന്ന് June 22 തന്നെ മോട്ടോർ വാഹന വകുപ്പിലെ AMVI അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ എസ് കിരൺകുമാറിനെ അന്വേഷണ വിധേയമായി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. 45 ദിവസത്തിനകം വകുപ്പ് തല അന്വേഷണം പൂർത്തിയാക്കണമെന്നും നിർദ്ദേശം നൽകിയിരുന്നു. ഇന്ന് 45 ദിവസം പൂർത്തിയാവുകയാണ്. നിയമാനുസൃതമായി നടത്തിയ വകുപ്പ് തല അന്വേഷണത്തിൻ്റെയും എസ് കിരൺകുമാറിനെ നേരിട്ട് കേട്ടതിൻ്റെയും സാക്ഷി മൊഴികളുടെയും അടിസ്ഥാനത്തിൽ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ എസ് കിരൺകുമാറിൻ്റെ മേൽ ചുമത്തപ്പെട്ടിട്ടുള്ള കുറ്റങ്ങൾ സംശയാതീതമായി തെളിയിക്കപ്പെട്ടതിനാൽ 1960 കേരള സിവിൽ സർവീസ് ചട്ടം 11(1)(8) പ്രകാരം മോട്ടോർ വാഹന വകുപ്പിലെ കൊല്ലം റീജിയണൽ ഓഫീസിലെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ എസ് കിരൺകുമാറിനെ സർവീസിൽ നിന്നും പിരിച്ചുവിടാൻ തീരുമാനിച്ചു. AMVI എസ് കിരൺകുമാർ ഈസ് ഡിസ്മിസ്ഡ് ഫ്രം സർവീസ്. ആ വകുപ്പ് ഇങ്ങനെയാണ് പറയുന്നത്, 8 അനുസരിച്ച് 11(8) ഡിസ്മിസൽ ഫ്രം സർവീസ് ഫ്രം ദി സിവിൽ സർവീസ് ഓഫ് ദി സ്റ്റേറ്റ് ഗവൺമെൻറ് വിച്ച് ഷാൽ ഓർഡിനറിലി ബി എ ഡിസ്ക്വാളിഫിക്കേഷൻ ഫോർ ഫ്യൂച്ചർ എംപ്ലോയ്മെൻറ്. ഇനി ഡിസ്മിസൽ ആയതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു തുടർ ജോലിയും അദ്ദേഹത്തിന് ലഭിക്കുന്നതല്ല. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സ്ത്രീധനത്തെ ചൊല്ലിയുള്ള പീഡനത്തെ തുടർന്ന് ഭാര്യ മരണപ്പെട്ട കാരണത്താൽ ഭർത്താവിനെ സർവീസിൽ നിന്നും പിരിച്ചുവിടുന്നത്. സ്ത്രീധനത്തെ ചൊല്ലിയുള്ള പീഡനത്തിനെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പൊതുസമൂഹത്തിന് നൽകിയിട്ടുള്ള ഉറപ്പ് പാലിക്കുന്ന നടപടിയാണ് കൈക്കൊണ്ടിട്ടുള്ളത്. നാളെ രാവിലെ 11 കൊല്ലം നിലമേലുള്ള വിസ്മയയുടെ വീട് ഞാൻ സന്ദർശിക്കുന്നതാണ്. മലയാളം ടെലിവിഷൻ, തിരുവനന്തപുരം.